നമസ്കാരം, വെട്ട ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ. വെട്ടം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി 2024-25 ഭാഗമായി വയോജനങ്ങൾക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി നിർവഹിച്ചു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഇയറിംഗ് ഹോട്ട്, വീൽ ചെയർ, വാക്കർ തുടങ്ങി ഓരോരുത്തരുടെയും ആവശ്യങ്ങളനുസരിച്ചുള്ള ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലഞ്ചേരി നിർവഹിച്ചു. പഞ്ചായത്ത് പ്ലാൻ കോർഡിനേറ്റർ PV രാജു അധ്യക്ഷനായി. മെമ്പർമാരായ ജനിത, ആബിദ എന്നിവർ ആശംസകൾ അറിയിച്ചു. വെട്ട ന്യൂസ് പറവണ്ണ.